വെൽക്കം ടു മൂവി ബ്രാൻഡ്. തെലുങ്ക് ചലച്ചിത്ര താരങ്ങളിൽ കേരളത്തിലും ഒരുപാട് ആരാധകരുള്ള നടന്മാരിൽ ഒരാളാണ് പ്രഭാസ്. 2002 പുറത്തിറങ്ങിയ ഈശ്വർ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് പ്രഭാസ് സിനിമയിലേക്കുള്ള അരങ്ങേറ്റം കുറിച്ചത്. ഇന്ത്യയിലെ ചിലവേറിയ ചിത്രമെന്ന റെക്കോർഡുമായി എത്തിയ ബഹുഭാഷ ചിത്രമായ ബാഹുബലിയിലെ നായകവേഷമാണ് ഇദ്ദേഹം ചെയ്തത്. സഹോ, വർഷം, രാധേശ്യാം, ഛത്രപതി, ചക്രം, ബില്ല, മിസ്റ്റർ പെർഫെക്റ്റ് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് വർഷം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് സന്തോഷം ബെസ്റ്റ് യങ് പെർഫോമർ അവാർഡും മിർച്ചി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആന്ധ്രാപ്രദേശ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. 2014 ഇറങ്ങിയ ആക്ഷൻ ജാക്സൺ എന്ന ഹിന്ദി ചിത്രത്തിൽ പ്രഭാസ് ഒരു അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ അഭിനയരംഗത്ത് എത്തിയ നാളുകൾ മുതൽ ആരാധകർ ചോദിക്കുന്ന ചോദ്യമാണ് പ്രഭാസിന്റെ ഭാവി വധുവിനെ പറ്റി. എന്നാൽ കുറച്ച് നാളുകളായി വിവാഹത്തെപ്പറ്റി പലതരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ പലപ്പോഴും പ്രഭാസ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിരുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകളോട് കൂടുതൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് ചർച്ചയാകുകയാണ്. അന്തരിച്ച കൃഷ്ണം രാജുവിന്റെ ഭാര്യയും താരത്തിന്റെ അമ്മായിയുമായ ശ്യാമളാദേവിയാണ് ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ഒരു വിവരം പങ്കുവച്ചിരിക്കുന്നത്. വിവാഹം എന്തായാലും ഉറപ്പാണ്. മിക്കവാറും അടുത്ത ദസറയ്ക്ക് മുമ്പ് വിവാഹം നടക്കും. തീയതി എപ്പോഴായിരിക്കും എന്ന് ഇപ്പോൾ തനിക്ക് വ്യക്തമാക്കാനാവില്ല. എന്തായാലും വൈകാതെ ഒരു നല്ല വാർത്ത കേൾക്കാനാകുമെന്നുമാണ് ശ്യാമളാദേവി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രഭാസ് നായകനായി വേഷമിടുന്ന പുതിയ ചിത്രമായി റിലീസ് ചെയ്യാനുള്ളത് സലാറാണ്. December 22 സലാറിന്റെ റിലീസ്. പ്രഭാസിനെ നായകനായ KGF, കാന്താര എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഹോംബാലയ ഫിലിംസിന്റെ ബാനറിൽ വിജയ് കിരൺഡൂർ നിർമ്മിക്കുന്ന സലാർ സംവിധാനം ചെയ്യുന്നത് പ്രശാന്ത് നീലാണ്. ചിത്രം 2023 December 22 തിയേറ്ററിലെത്തും. KGF ലെവലിൽ തന്നെ വമ്പൻ ചിത്രമായി പ്രശാന്ത് നീൽ സലാർ ഒരുക്കുന്നത്. KGF സീരീസിന്റെ വിജയത്തിന് ശേഷം പ്രശാന്ത് നീൽ സംവിധായകനാകുന്ന സലാറിൽ പ്രഭാസും പൃഥ്വിരാജും ഒന്നിക്കുന്നു എന്ന സവിശേഷത മലയാളി പ്രേക്ഷകർക്കിടയിലും ചിത്രത്തിന്റെ കാത്തിരിപ്പിന് ആവേശം കൂട്ടുന്നു. പ്രഭാസിന്റെ സലാർ 350 crore OTT സാറ്റലൈറ്റ് റൈറ്റ്സ് ബിസിനസ്സിൽ നേടിയിരിക്കുന്നത് എന്ന് ട്രേഡ് അനലിസ്റ്റ് മനോബാല വിജയകുമാർ ട്വീറ്റ് ചെയ്തിരുന്നു. December 21 പ്രഭാസിന്റെ പുതിയ ചിത്രം US റിലീസ് ചെയ്യുന്നതെന്നും സലാറിന്റെ അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങുകയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. പൃഥ്വിരാജ് വരദരാജ് മന്നാറായിട്ടാണ് സലാറിൽ എത്തുന്നത്. ശ്രുതി ഹാസനാണ് ചിത്രത്തിലെ നായിക. ജഗപതി ബാബു, ഈശ്വരി റാവു എന്നിവരാണ് മറ്റ് താരങ്ങൾ. ഭുവൻ ഗൗഡ ഛായാഗ്രഹണവും രവി ബസ്രൂർ സംഗീത സംവിധാനവും നിർവഹിക്കും. ഹോംബാലെ ഫിലിംസിന്റെ KGF, കാന്താര, ധൂമം എന്നീ ചിത്രങ്ങൾ കേരളത്തിൽ പ്രദർശനത്തിനെത്തിച്ച മാജിക് ഫ്രെയിംസും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും ചേർന്നാണ് സലാർ കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിക്കുന്നത്. PRO മഞ്ജു ഗോപിനാഥ്, പ്രൊമോഷൻ കൺസൾട്ടന്റ് വിപിൻ കുമാർ, ഡിജിറ്റൽ PRO ഒബ്സിക്യൂറ എന്റർടൈൻമെന്റ് ആണ്.